ഹലോ ഗൈസ്, റാഫി അടൂരാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എൻ്റെ സ്വന്തം നാടായ അടൂരാണുള്ളത് കേട്ടോ. ഇവിടെ നമ്മുടെ അതുല്യ കലാകാരനായ അടൂർ ഫാസിയുടെ ഒരു പഴയ തിയേറ്റർ, അദ്ദേഹം ഒരുപാട് ആശിച്ച് പണി കഴിപ്പിച്ച ഒരു തിയേറ്ററാണ്. പണി കഴിപ്പിച്ചു എന്ന് പറയാൻ കഴിയത്തില്ല, പണി ഇടയ്ക്ക് വെച്ച് കേസും കാര്യങ്ങളൊക്കെ ആയ കാരണം നിന്നുപോയി. നമ്മളപ്പം ആ ഒരു തിയേറ്ററിൻ്റെ ഫ്രണ്ടിലാണ്. ഇന്ന് ഈ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നെങ്കിൽ അടൂരിൽ തന്നെ വലിയൊരു തിയേറ്ററുകളിൽ ഒന്നായി ഇത് മാറിയേനെ കേട്ടോ. അത്രയ്ക്ക് വലിയൊരു തിയേറ്ററാണ്. നിർഭാഗ്യവശാൽ പണി പൂർത്തിയാവാതെ ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പായി പോയി. അപ്പോൾ നമുക്ക് ആ തിയേറ്ററിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് തിയേറ്ററിൻ്റെ ഒരു കവാടം കേട്ടോ. ഇവിടെ ഇപ്പം ന്യൂ സ്റ്റാർ എന്ന് പറയുന്ന ഒരു ക്ലബ്ബൊക്കെയാണ് ഇവിടെ ടൂർണമെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇത് തിയേറ്ററിൻ്റെ കയറി വരുന്ന ഒരു ഭാഗമാണ്. നമുക്കിനി തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കിടക്കാം. വലിയൊരു തിയേറ്ററാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ, ഇപ്പോഴത്തെ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളെക്കാളും വെല്ലുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഇത്രയും പൈസ മുടക്കി, നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരുപാട് പൈസ മുടക്കിയിട്ടുള്ള പോലത്തെ ഒരു തിയേറ്ററാണ് കേട്ടോ. ഇത് തിയേറ്ററിൻ്റെ ഉള്ളുവശമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു ക്ലബ്ബ് ഏറ്റെടുത്തിട്ട് ഇവിടെ കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇതാണ് മെയിൻ സ്ക്രീൻ വെക്കുന്ന ഒരു സ്ഥലം. ഇത് മോള് വശമാണ്. ഇവിടെ കോർട്ടൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ക്ലബിൻ്റെ ടീമുകളൊക്കെ ഇരിക്കുന്നൊരു സ്ഥലമാണ്. ആ മുകളിൽ കാണുന്ന ബാൽക്കണിയാണ്. നമുക്ക് അവിടോട്ടൊക്കെ ഒന്ന് കയറി നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ്, ഇതുണ്ടല്ലേ, വലിയൊരു തിയേറ്ററാണ് കേട്ടോ. ഒരുപാട് പൈസ മുടക്കി ചെയ്ത ഒരു തിയേറ്ററാണ്. ആ ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു കോടികൾ, അപ്പോഴത്തേക്കെ കോടികൾ മുടക്കിയ ഒരു തിയേറ്ററാണ് അദ്ദേഹത്തിൻ്റെ. എന്താ, അദ്ദേഹം ചെന്നൈയിൽ കണ്ട ഒരു തിയേറ്ററിൻ്റെ മോഡലിൽ പണി കഴിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയ തിയേറ്ററാണ്. അത്രയ്ക്ക് വലിയൊരു തിയേറ്ററാണ് കേട്ടോ. വലിയൊരു സ്ട്രക്ചറാണ് ഒരു ബിൽഡിങ്ങിൻ്റെ. ഇത് ഇപ്പുറത്തെ വശമാണ് കേട്ടോ. ഇതൊരു വീടാണ്. ഇത് തിയേറ്ററിൻ്റെ ഒരു സൈഡ് വശം, ഇപ്പുറത്തെ സൈഡ് വശമാണ്. ഏകദേശം 1044 വർഷത്തിന് മുമ്പ് പണിഞ്ഞ ഒരു തിയേറ്ററാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു സമയത്ത് എന്തുമാത്രം പൈസ മുടക്കിയിട്ട് പണിഞ്ഞ ഒരു തിയേറ്ററാണെന്ന് നമുക്ക് മനസ്സിലാവും. അടിപൊളി ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഇത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. അത്രയ്ക്ക് വലിയൊരു തിയേറ്റർ, അത്രയ്ക്ക് വലിയ ബിൽഡിങ്, കോടികൾ മുടക്കി പണിഞ്ഞ ഒരു തിയേറ്ററാണ് കേട്ടോ. ശരിക്കും നിർഭാഗ്യവശാൽ ഇത് ഫുള്ള് പണി തീരാതെ എന്തെല്ലോ കേസൊക്കെ കാരണം ഇത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ആവുകയും പിന്നെ ഇതിപ്പോൾ സർക്കാരൊക്കെ ഏറ്റെടുത്ത് നടത്തുന്നെന്നും എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ കണ്ണിനൊരു ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. എൻ്റെ കണ്ണിനൊരു ചെറിയ കൺകുരു വന്നെയാണ്, അതാണ് കുറച്ച് ദിവസം വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നത്. അതാണ് നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കണ്ണിന്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പോയിട്ട് കണ്ണാടിയൊക്കെ ഒന്ന് മാറി, കണ്ണാടി ഇപ്പോൾ ഒരു വർഷമായി മാറിയിട്ട്, അങ്ങനെ സ്പെക്സൊക്കെ ഒന്ന് മാറിയിട്ട് വരുന്ന വഴിയാണ് നമ്മുടെ സ്വന്തം അടൂരുള്ള ഈ ഒരു തിയേറ്റർ. ഇന്നലെ ഞാൻ ഇവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ടാണ് പോയത്, ഇവിടെ വന്നാൽ കയറാൻ പറ്റുമോന്നൊക്കെ ഒന്ന് നോക്കിയിട്ടാണ് പോയത്. അപ്പം കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട്, ഈ ഒരു ക്ലബ്ബിൽ ഉൾപ്പെട്ടെയാണ് നമ്മുടെ ഒരു ഫ്രണ്ട്. അവൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇവിടെ വന്ന് വീഡിയോസ് എടുക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഒരു തിയേറ്ററിൻ്റെ ഉള്ളിൽ വന്നതാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു മരം കിളിച്ചിട്ട് പുറത്തോട്ട് പോയിട്ടുണ്ട് കേട്ടോ. എന്താ, ഈ ഒരു തിയേറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് മരം കിളിച്ചതാണ് കേട്ടോ. ഇപ്പോൾ വലിയ മരമായിട്ടുണ്ട്, ഇങ്ങനെ വെളിയിലോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ സ്ക്രീൻ വെക്കുന്ന സ്ഥലത്തൊന്ന് കയറിയിട്ട് വരാം. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ ഈ മെയിൻ സ്ക്രീൻ വെക്കുന്ന സ്ഥലത്ത് കയറുന്നത് കേട്ടോ. ഇവിടെ ക്ലബ്ബുകാരൊക്കെയാണ് പരിപാടിയും കാര്യങ്ങളൊക്കെ. ഇതാണ് മെയിൻ സ്ക്രീൻ ഉള്ള സ്ഥലം, ദൂരെ ബാൽക്കണി. ഇപ്പോൾ തന്നെ നമ്മുടെ അടൂരുള്ള തിയേറ്ററിൻ്റെയൊക്കെ അതിലും വലിയൊരു തിയേറ്ററാണ്. ഇപ്പോൾ ഓൾറെഡി ഉള്ള ഒരു തിയേറ്റർ ഉണ്ട്, സ്മിത തിയേറ്റർ. ബാക്കി ഒരു നയനം തിയേറ്റർ എന്ന് പറയുന്ന ഒരു തിയേറ്റർ ഉണ്ട്, പക്ഷേ അത് പണികളായിട്ട് വർഷങ്ങളായിട്ട് കൂട്ടിയിട്ടേക്കുവാണ്. അതിനെ ഒക്കെ അപേക്ഷിച്ച് ഇത് വൺ ഒരു തിയേറ്ററാണ് കേട്ടോ. വൺ ബിൽഡിംഗ് ആണ്. ആ സമയത്ത് ഇത്ര പൈസ മുടക്കി ചെയ്യണമെങ്കിൽ അതൊരു വല്ലാത്തൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പോൾ തിയേറ്ററിൻ്റെ ഉള്ളിൽ കൂടെ മരത്തിൻ്റെ വേരൊക്കെ കിളിച്ചിറങ്ങിയേക്കുന്നുണ്ടോ. ഇതെല്ലാം മരത്തിൻ്റെ വേരുകളാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു അപകടാവസ്ഥയിലാണ് ഈ ഒരു ബിൽഡിങ്. എന്നിരുന്നാൽ തന്നെ ഇത് കണ്ടില്ലേ, ആ സമയത്തൊക്കെ ജനാലയൊക്കെ കണ്ടില്ലേ, പുളി. ഇതെൻ്റെ ഒരു പുറകുവശമാണ്.
ഇനി നമുക്ക് ആ ഒരു ബാൽക്കണിയുടെ മുകളിലും ഒരു പ്രൊജക്ടർ വെക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമ്മളങ്ങനെ ഈ ഒരു തിയേറ്ററിൻ്റെ പുറകു വശത്തൂടെ ആ ഒരു ബാൽക്കണിയിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. ഇത് ബാൽക്കണി ഇരിക്കുന്നതിൻ്റെ താഴ്വശമാണ്. നമുക്ക് ഇതുവഴി മേപ്പോട്ട് കയറിപ്പോം. ഇവിടെ കയറൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്, എന്തിനാണെന്ന് അറിയത്തില്ല. ഈ വഴിയാണ് നമ്മൾ ബാൽക്കണിയിലോട്ട് കയറി പോകുന്നത്. ഇവിടെ ഫുള്ള് ഇളകി പറഞ്ഞ് കിടക്കുവാണ് കേട്ടോ. ഇതാണ് ബാൽക്കണിയിലോട്ട് വരുന്ന ഒരു വഴി. ഇതുണ്ടോ, ഇതാണ് ബാൽക്കണി. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഈ ഒരു തിയേറ്ററിൻ്റെ ബാൽക്കണിയാണ് കേട്ടോ. വലിയൊരു ബാൽക്കണിയാണ്, അത്യാവശ്യം വലിയൊരു ബാൽക്കണിയാണ്. ഇവിടെ ഷീറ്റൊക്കെ ഇളകി മറിഞ്ഞ് പൊട്ടിക്കിടക്കുവാണ് കണ്ടോ. ഈ സ്ഥലമാണ് പ്രൊജക്ടർ വെക്കുന്ന സ്ഥലം കേട്ടോ. നമുക്ക് അവിടോട്ടൊന്ന് കയറി നോക്കണം. ഇവിടെയാണ് പ്രൊജക്ടർ വെക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ബാൽക്കണി ഏരിയ ആണിത്. ഇത് കണ്ടോ, നിങ്ങൾ നീളം കണ്ടില്ലേ, ബാൽക്കണി ഇതും തമ്മിലുള്ള നീളം കണ്ടില്ലേ. അപ്പോൾ എത്ര സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളൊരു തിയേറ്ററാണ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. അത്രയ്ക്ക് വലിയൊരു തിയേറ്ററാണ് കേട്ടോ ഇത് സംഭവം. ഇത് കണ്ടോ, എത്ര ആൾക്കാർ ഇങ്ങനെ ഇരിക്കാൻ പറ്റിയൊരു തിയേറ്ററാണെന്നറിയത്. അത്രയ്ക്ക് സീറ്റിംഗ് കപ്പാസിറ്റിയോടെ പണിഞ്ഞ ഒരു തിയേറ്ററാണ്. ആ ദൂരെ കാണുന്നതാണ് സ്ക്രീൻ. ഇത് ബാൽക്കണി, ഇത് താഴത്തെ സ്ഥലം. ഇനി നമുക്ക് മുകളിൽ പ്രൊജക്ടർ വെക്കുന്ന സ്ഥലത്തൊന്ന് കയറണം. ഇത് ബാൽക്കണിയുടെ സൈഡ് വശമൊക്കെയാണ്. ഇതൊക്കെ ബാത്റൂമിന് വേണ്ടിയിട്ട് പണിഞ്ഞതായിരിക്കാം. ഇതൊക്കെ ബാത്റൂമാണ് കേട്ടോ. പക്ഷെ ഒന്നും സെറ്റായിട്ടില്ല, ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരുപാട് പൈസ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അദ്ദേഹത്തിന് എന്താ പറയുക, കല്യാണമൊന്നും കഴിക്കാത്തതുകൊണ്ട് ഇത് എങ്ങനെയും ഇപ്പോൾ സർക്കാരിൻ്റെ മേൽനോട്ടത്തിലാണ്. ഇത് മുകൾ വശമാണ്, ബാൽക്കണിയുടെ സൈഡ് വശമാണ്. ഫുള്ള് കാട് പിടിച്ച് മരമൊക്കെ കിളിച്ച് കിടക്കുവാണ്. ബിൽഡിങ്ങിൻ്റെ മേളിൽ കൂടെ കാട് പിടിച്ച് കിടക്കുവാണ് കേട്ടോ. ഇത് തിയേറ്ററിൻ്റെ മേളിൽ നിന്ന് നോക്കുന്ന കാഴ്ചയാണ്. ഇത് ഫുള്ള് കാടായി, തിയേറ്ററാണിത് കേട്ടോ. വലിയൊരു ആലൊക്കെ കിളിച്ചിറങ്ങിയിട്ടുണ്ട് ഇതുവഴി. ആലൊക്കെ കിളിച്ചു വലുതായിട്ട്. അപ്പോൾ ഈ വഴിയൊക്കെ എന്താ പറയുക, തിയേറ്ററിൻ്റെ വഴിയാണ്. ഞാനിപ്പോൾ തിയേറ്ററിൻ്റെ മുകൾ വശത്താണ് നിൽക്കുന്നത് കേട്ടോ. കാട് എന്ന് പറഞ്ഞാൽ വൻ കാട്. ഇതൊരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ കാട് കിളിച്ച് കിടക്കുവാണ്. ഏറ്റവും മുകളിലും മരമൊക്കെ കിളിച്ച് നിൽക്കുക കേട്ടോ. അത് ബിൽഡിങ്ങിൻ്റെ മുകളിൽ കിളിച്ചിരിക്കുന്ന മരങ്ങളാണിത്. തേപ്പ് വരെ ഏകദേശം, തേപ്പ് മിനുക്കുമണി വരെ കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഒരു ബിൽഡിങ് ഏകദേശം 42 വർഷമായിട്ട് 43 വർഷമായിട്ട് ഇങ്ങനെ കൂട്ടിക്കെട്ടി കിടക്കുവാണ്. ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ തിയേറ്ററിനെയൊക്കെ അപേക്ഷിച്ച്, അടൂരിലെ തിയേറ്ററിനെയൊക്കെ അപേക്ഷിച്ച് ഒരു വലിയ തിയേറ്ററായി മാറിയാണ് കേട്ടോ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ. അത്രയ്ക്ക് വലിയൊരു ബിൽഡിംഗ് ആണിത്. നമുക്കിനി ഈ പ്രൊജക്ടർ വെക്കുന്ന സ്ഥലത്തേക്കൊന്ന് കയറി നോക്കാം. ഫുള്ള് കച്ചറയൊക്കെ ആയിട്ട് കിടക്കും അവിടെ കേട്ടോ. എന്തു നീളമുണ്ടോ നോക്കിയേ, വീതി നീളമുണ്ടോ നോക്കിയേ. അപ്പോൾ എന്തുമാത്രം സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു തിയേറ്ററാണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത് ബാൽക്കണി, ഇത് പ്രൊജക്ടറൊക്കെ ഓടുന്ന സ്ഥലം. ഇവിടെ ഒരു ചെറിയ കുഴിയൊക്കെ ഉണ്ട്. എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് വീഴാറായ ഒരു അവസ്ഥയിലാണ് കേട്ടോ. ഷീറ്റൊക്കെ കണ്ടില്ലേ. ഇതുവഴിയെല്ലാം മരം കിളിച്ചിട്ടുണ്ട് കേട്ടോ.
ബിൽഡിങ്ങിൻ്റെ മണ്ടയിലുള്ള മരങ്ങളാണ് ഇത്. ഇതെല്ലാം മരം കിളിച്ച് മേപ്പോട്ട് പോയേക്കും കേട്ടോ. എന്തായാലും ഒരു വല്ലാത്ത അവസ്ഥ തന്നെ ഈ ഒരു തിയേറ്റർ ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ. ബിൽഡിങ്ങിൻ്റെ മണ്ടയിൽ നിൽക്കുന്ന ഒരു കാട് കേട്ടോ ഇത്, ഇത് പറയണ്ട, നല്ല രസമായിട്ടുണ്ട്. ഇതിൻ്റെ താപ്പോട്ടിറങ്ങി വരാം. ഗൈസ്, അപ്പോൾ ഇതാണ് ഈ ഒരു തിയേറ്ററിൻ്റെ അവസ്ഥ. പണ്ട് അടൂർ ഭാസി മദ്രാസിലായിരുന്ന സമയത്ത് അവിടെ കണ്ടൊരു തിയേറ്റർ ഇഷ്ടപ്പെട്ട് അതേപോലെ ഒരെണ്ണം സ്വന്തം നാട്ടിൽ അടൂർ പണിയണമെന്ന് ഉദ്ദേശിച്ച് വന്ന് പണിഞ്ഞ തിയേറ്ററാണ്. നിർഭാഗ്യവശാൽ തിയേറ്റർ പണി കഴിപ്പിക്കാതെ, പണി പൂർത്തിയാവാതെ എന്തെല്ലോ കേസിലൊക്കെ പെട്ട് ഇതിവിടെ സ്റ്റോപ്പായി പോവുകയാണ്. പിന്നീട് അദ്ദേഹം മരണപ്പെടുകയും പിന്നെ ഇത് അദ്ദേഹത്തിന് പിൻതലമുറക്കാരാരുമില്ല. അദ്ദേഹം അറിയാലോ, അദ്ദേഹം വിവാഹമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഇത് ഇവിടെ സ്റ്റോപ്പായി പോയി. ഇപ്പോൾ ഇത് ക്ലബ്ബുകളൊക്കെ ഏറ്റെടുത്ത് ഇങ്ങനെ നടത്തുവാണ്. ഇവിടെ ക്ലബ്ബിൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ വടം വരിക്കുന്ന വടം, ക്യാരം ബോർഡ്, പിന്നെ ഷട്ടിൽ ബാറ്റ്, അങ്ങനെ ഒരുപാട് ക്ലബ്ബുകളിൻ്റെ ഉള്ളിൽ കളി നടത്തുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ച, അടൂർ ഭാസിയുടെ തിയേറ്റർ. സംഭവം ഈ സമയത്ത് ഈ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നെങ്കിൽ നല്ല പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് കണ്ടില്ലേ, അടൂരിൻ്റെ ഹൃദയ ഭാഗത്താണ് കേട്ടോ ഇത് സംഭവം. ഈ ഒരു തിയേറ്റർ ഈ കാലത്ത് ഉണ്ടായിരുന്നെങ്കിൽ അടൂരിലെ തന്നെ ടോപ്പ് തിയേറ്ററായി മാറിയേനെ, അതിലൊരു സംശയമില്ല. അത്രയ്ക്ക് അടിപൊളി കെട്ടിടമാണിത്, വലിയ കെട്ടിടമാണ് കേട്ടോ. ആ ഒരു സമയത്ത് ഇത് പണിയണമെങ്കിൽ ഒരുപാട് പൈസ, കോടികളും മുടക്കി പണിഞ്ഞ ഒരു സംഭവമാണ് അടൂരിൻ്റെ ഹൃദയഭാഗത്ത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ ഷെയർ ചെയ്തേക്കുക, ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ.